Welcome to Care and Cure. It is my privilege and honor to introduce to you Dr. Ajay George, specialist ENT. ഡോക്ടർ ഇന്ന് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് ഇസ് സ്നോറിംഗ് ആൻഡ് നേസൽ അലർജീസ്. ഡോക്ടർ, താങ്ക് യു സോ മച്ച് ആൻഡ് വെൽക്കം ടു കെയർ ആൻഡ് ക്യൂർ. ഡോക്ടർ, കൂർക്കം വലി, സ്നോറിംഗ് പലപ്പോഴും നമ്മൾ ഒരു കോമിക്കലായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്, പക്ഷെ അത് സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു അസുഖം തന്നെയാണ് അല്ലേ ഡോക്ടർ? അപ്പൊ എന്താണ് ഇതിന്റെ സയന്റിഫിക് അല്ലെങ്കിൽ അനാറ്റമിക്കൽ ആയിട്ട് എന്താണ് സംഭവിക്കുന്നത് ശരീരത്തിന്റെ ഉള്ളിൽ കൂർക്കം വലിക്കുമ്പോൾ? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ വ്യൂവേഴ്സ്? കൂർക്കം വലി പറഞ്ഞാൽ ബേസിക്കലി ഇറ്റ് ഈസ് സൗണ്ട് പ്രൊഡ്യൂസ്ഡ്. പേഷ്യൻ്റ് ഉറങ്ങുമ്പോഴാണ് ഈ സൗണ്ട് പ്രൊഡ്യൂസ് ആവുന്നത്. നമ്മുടെ എയർവേ നോക്കിയാൽ മൂക്കിന് സ്റ്റാർട്ട് ചെയ്തിട്ട് ലങ്സ് വരെയാണ് നമ്മളുടെ എയർവേ. ഇതില് ഡിവിഷൻ ആവുന്ന വോക്കൽ കോഡ് ലെവലിലാണ്. ഈ വോക്കൽ കോഡ്സിന്റെ മുകളിലത്തെ ഏരിയ ആണ് നമ്മൾ അപ്പർ എയർവേ ആണ് പറയണേ. അപ്പർ എയർവേ. അതിന്റെ താഴെയാണ് ലോവർ എയർവേ. അപ്പൊ ഈ അപ്പർ എയർവേയിൽ എവിടെയെങ്കിലും തടസ്സം ഉണ്ടായ ഇറ്റ് ക്യാൻ ബി എനി റീസൺ. ചിലപ്പോ അത് ഒരു അനാറ്റോമിക്കൽ പ്രത്യേകത ആവും പേഷ്യന്റ്. ഒരു മൂക്കിന്റെ ബോൺ ബെൻഡ് ആണ്, അല്ലെങ്കിൽ മൂക്കില് സ്ട്രക്ചർ, ഫേസിന്റെ ഷേപ്പ് ആവാം, നമ്മളുടെ ഈ ജോന്റെ ഷേപ്പ് ആവാം, പല്ലിന്റെ തരാറാവും, എന്തെങ്കിലും ആവാം. അതൊരു ആ മൂക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വോക്കൽ കോഡ് ലെവൽ വരെ എവിടെയെങ്കിലും ഈ തടസ്സം ഉണ്ടായ ഈ എയർ ഫ്ലോ ഉണ്ടാവുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് അവിടെ പ്രൊഡ്യൂസ് ആവും. ഈ ഡിസ്റ്റർബൻസിലാണ് ഈ സൗണ്ട് പ്രൊഡ്യൂസ് ആവുന്നത് സ്നോറിങ്. അതിനാണ് നമ്മൾ സ്നോറിങ് പറയുന്നത്. സ്നോറിങ് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു ഡിസീസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇറ്റ് ഈസ് എ സിംറ്റം. അതിനേക്കാൾ അസോസിയേറ്റഡ് പല പിന്നെ ഡിസീസാണ് അത്. നമുക്ക് ഇറ്റ് വിൽ കോസ് ലോട്ട് ഓഫ് പ്രോബ്ലം ടു ദ പേഷ്യൻസ്. അതാണ് ബേസിക്കലി സ്നോറിംഗ് ഈസ് ജസ്റ്റ് എ സൗണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അത് വേറെ പല അണ്ടർലൈങ് ഇഷ്യൂസ്, അണ്ടർലൈങ് ഡിസീസസിന്റെ ഒരു സിംറ്റം ആണ് സ്നോറിംഗ്. ഓക്കെ. അപ്പൊ അതാണ് ക്യൂർ ചെയ്യേണ്ടത്. ആ സ്നോറിംഗ് മാത്രം ക്യൂർ ചെയ്തത് കൊണ്ട് you will not find a solution. അതിന്റെ അണ്ടർലൈങ് പ്രോബ്ലം എന്താണ് അത് നാം കണ്ടുപിടിച്ചിട്ട് അതിനെ നമ്മൾ അഡ്രസ് ചെയ്താൽ പിന്നെ സ്നോറിംഗ് മാറും. സ്നോറിംഗ് അസോസിയേറ്റഡ് വേറെ എന്താ പ്രോബ്ലംസ് ആണ്, ഡയബറ്റീസ് ആണോ, ബ്ലഡ് പ്രഷർ ആണോ, സ്ട്രോക്ക് ആണോ, എന്തെങ്കിലും ആവാം. അത് പിന്നെ അതിൽ ഇഫക്ട് ചെയ്യും. അപ്പൊ നമുക്ക് അതിന്റെ അണ്ടർലൈങ് കോസ് എന്താണ് അത് കണ്ടുപിടിക്കണം. ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്. ഹലോ. ഗുഡ് ആഫ്റ്റർനൂൺ. വെൽക്കം ടു കെയർ ആൻഡ് ക്യൂർ. ആരാ വിളിക്കുന്നത്? രമ്യ. ഞാൻ ഷാർജന്ന് വിളിക്കുവാണ്. രമ്യ ഫ്രം ഷാർജ. ഓക്കെ രമ്യ, സംസാരിച്ചോളൂ ഡോക്ടർ അടുത്ത്. ഗുഡ് ആഫ്റ്റർനൂൺ ഡോക്ടർ. ഗുഡ് ആഫ്റ്റർനൂൺ. ഞാൻ ഡോക്ടർ, എന്റെ മോക്ക് ഇപ്പൊ 4 years ആവുന്നു. മോക്ക് റിപ്പീറ്റഡ് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണ്. സ്പെസിഫിക് ആയിട്ടുള്ള അലർജി അങ്ങനെ ഒന്നും ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ബട്ട് സ്റ്റിൽ എപ്പോഴും മോക്ക് കഫാണ്, ഒരു തരം അലർജി കഫ്. ഞങ്ങൾ 2-3 ഡോക്ടേഴ്സിനെ മാറി കാണിച്ചു. ഈവൻ മോള് 2 വട്ടം അഡ്മിറ്റ് ആയിരുന്നു ഈ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിട്ട്. ലാസ്റ്റ് ടൈം പോകുമ്പോഴത്തേനും ഒരു 2-3 ഇൻഫെക്ഷൻ ഒരുമിച്ച് വന്നു. ഇൻഫ്ലുവൻസ ഉണ്ടായിരുന്നു, ടൈഫോയിഡ് ഉണ്ടായിരുന്നു. പക്ഷെ മോക്ക് ടൈഫോയിഡ് വാക്സിനേഷൻ ഞാൻ ലാസ്റ്റ് ഏപ്രിൽ എടുത്തതാണ്. ബട്ട് സ്റ്റിൽ അങ്ങനെ വരുന്നു. അലർജിയാണ്, ഇമ്മ്യൂണിറ്റിയുടെ കുറവെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ബട്ട് വി ആർ വറീഡ്, കാരണം എപ്പോഴും ആന്റിബയോട്ടിക്സ് എടുത്തിട്ട്. ഓക്കെ രമ്യ, റിപ്പീറ്റഡ് അലർജീസ് ആണ് വരുന്നത് അല്ലേ? അതെ, അലർജിക് ഇൻഫെക്ഷൻസ് ആണെന്നാണ് പറയുന്നത്. കാരണം സ്പെസിഫിക് ആയിട്ടൊരു ഏജന്റ് ഇല്ല. എപ്പോഴും മോക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണ് വരുന്നത്. ഏജ് എത്ര? 4 years അല്ലേ പറഞ്ഞത്? 4 years എന്നല്ലേ പറഞ്ഞത് രമ്യ? 4 years ആണ്. പിന്നെ ടൈഫോയിഡ് ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു ഡോക്ടർ. കഴിഞ്ഞ വർഷമായിരുന്നു അല്ലേ ടൈഫോയിഡ് വന്നത് രമ്യ? ഇല്ല, ഇപ്പൊ റീസെന്റ് ആയിട്ട് ജൂണിൽ അഡ്മിറ്റ് ആയിരുന്നപ്പോഴാണ് ടൈഫോയിഡ്. ജസ്റ്റ് ഒരു ടൈറ്റർ 1.16 അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബട്ട് ജസ്റ്റ് പോസിറ്റീവ്. ഓക്കെ. അപ്പോ ഒരു 4 year old കുട്ടിക്ക് റിപ്പീറ്റഡ് അലർജിക് ബേസ്ഡായിട്ട് ഇൻഫെക്ഷൻ വരുന്നു. ഇറ്റ് റിക്വയർസ് ഈവൻ അഡ്മിഷൻ ഓൾസോ. അതാണ് ബേസിക് പ്രശ്നം. അപ്പൊ ഈ 4 years ഏജ് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവണു, ഒരു ട്രാൻസിഷൻ ഫേസ് ആണ്. അപ്പൊ പ്ലസ് ഈ ഏജിലാണ് കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, കൂടുതൽ ഫ്രണ്ട്സായിട്ട് പോകണം, പ്ലേ ഗ്രൂപ്പിൽ പോവും. അപ്പൊ പല ഇൻഫെക്ഷൻസിൽ അവര് എക്സ്പോഷറും ആവും. അപ്പോൾ 1-2 years ഏജ് വരെ മോസ്റ്റ്ലി വീട്ടിൽ ഉണ്ടാവുമ്പോൾ അത്ര എക്സ്പോഷർ ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ നമ്മളുടെ ഇമ്മ്യൂണിറ്റി ട്രാൻസിഷൻ ഫേസിലാണ്, പ്ലസ് അത് പുറത്തുനിന്ന് ഇൻഫെക്ഷനും വരാം. അപ്പോൾ ഈ ഏജിൽ മാക്സിമം ഇൻഫെക്ഷൻ ആവാൻ ചാൻസസ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഫ്രം 4 years ഇറ്റ് ക്യാൻ ഇൻക്രീസ് 5-7 years വരെ ഇത് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇറ്റ്സ് എ നാച്ചുറൽ പ്രോഗ്രഷൻ. അപ്പോൾ ഫസ്റ്റ് തിങ് ആണ് നമുക്ക് ഉണ്ടാവുന്നത്, നമുക്ക് പ്രിക്കോഷൻസ് എടുക്കുക. എന്താണ് നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് അറിയണ്ടെങ്കിൽ ഈ സാധനം എക്സ്പോഷർ ആകുമ്പോൾ അലർജി ആണ്, ഐസ്ക്രീം കഴിക്കുമ്പോൾ അലർജി ആണോ, അല്ലെങ്കിൽ കോൾഡ് ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ അലർജി ആണോ, എന്തെങ്കിലും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അലർജീൻ്റെ ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് ട്രീറ്റ്മെൻ്റ് ആണ് അവോയ്ഡൻസ്. എന്താണെങ്കിൽ അലർജി ബോഡീൻ്റെ ഒരു നോർമൽ റെസ്പോൺസ് തന്നെയാണ്, പക്ഷെ അത് അൺകൺട്രോൾഡ് ആയിട്ട് പോയതാ. അപ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ട് നിർത്താൻ പറ്റില്ല. പക്ഷെ അതിനാണ് ബെസ്റ്റ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ്, അവോയ്ഡൻസ്. അപ്പോൾ ഒരു അലർട്ട്നെസ് വേണം. മെയിൻലി 4 years ഓൾഡ് ആകുമ്പോൾ പാരൻസിന് ആ അലർട്ട്നെസ് ഉണ്ടാവണം. എന്താണ് എക്സ്പോഷർ കുട്ടിക്ക് ആവുമ്പോൾ ഈ അലർജിക്ക് അറ്റാക്ക് വരുന്നത്, അത് നോക്കിയിട്ട് അത് ഫുഡ് ഐറ്റംസ് ആവാം, വെതർ ഐറ്റം ആവാം, കളിക്കുന്ന സാധനങ്ങളാവാം, പെറ്റ്സ് ആവാം, എന്തെങ്കിലും മെഡിസിൻ ആവാം, എന്തെങ്കിലും ആവാം. അപ്പോൾ അത് ഒരു അലർട്ട്നെസ് വെച്ച് നോക്കിയിട്ട് നമുക്കൊരു സബ്സ്റ്റൻസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക, അതാണ് ബെസ്റ്റ്. രമ്യ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ കുട്ടിക്ക്? മോക്ക് ഡസ്റ്റിൻ്റെതാണ് മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം. വേറെ ഈ പറയുന്നതെല്ലാം മോക്ക് ഒരു 3 years മുതൽ ഞങ്ങൾ ഇതായതുകൊണ്ട് എല്ലാം അവോയ്ഡ് ചെയ്തിട്ട് സിട്രസ് ഫ്രൂട്ട്സ് മോക്ക് ഉണ്ടായിരുന്നു. സ്ട്രോബെറി ഞാനത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓറഞ്ചസ് എല്ലാം ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഡസ്റ്റ് ആണ്. അതിപ്പോ നമുക്ക് ദുബായിൽ അത്ര പോസിബിൾ അല്ലല്ലോ. വീട്ടില് ഓക്കെ ആണെങ്കിലും പുറത്തിറങ്ങുമ്പോ ഒക്കെ അത് എക്സ്പോഷർ ആവുന്നുണ്ട്. മാക്സിമം ഇപ്പൊ പുറത്തേക്കും ഇറങ്ങുന്നില്ല, അങ്ങനെ ഈ ഒരു വെതർ കൂടെ ആയതുകൊണ്ട്. മോസ്റ്റ് കോമൺ ഏജന്റ് ഡസ്റ്റ് തന്നെയാണ്. പക്ഷെ ഡസ്റ്റ് ആണെങ്കിൽ ഇറ്റ് ഈസ് എവറിവെയർ, നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഡസ്റ്റ് ഇല്ലാത്ത എൻവയറമെന്റിൽ പോകാൻ പറഞ്ഞാൽ നമുക്ക് ഇറ്റ് ഈസ് നോട്ട് പ്രാക്ടിക്കൽ. അപ്പോൾ നമുക്ക് ബെസ്റ്റ് പോസിബിൾ ട്രൈ ചെയ്യാം. മോസ്റ്റ് കോമൺ എക്സ്പോഷർ ഡസ്റ്റ് ആവണാണ് നമ്മളുടെ ബെഡ്റൂമിൽ, ബെഡിൽ നിന്ന്. അതാണ് നമ്മൾ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യാം. 8 മണിക്കൂർ, കുട്ടികളാവുമ്പോൾ ചിലപ്പോൾ 10 മണിക്കൂറൊക്കെ ഉറങ്ങും. അപ്പോൾ ബെഡിലാണ് മാക്സിമം ടൈം അവർ സ്പെൻഡ് ചെയ്യാണ്. അവിടുന്നാണ് അലർജി പല പ്രാവശ്യം സ്റ്റാർട്ട് ആവണം. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ ബെസ്റ്റ് വേസ് ആണ് എല്ലാ ദിവസവും ബെഡ്ഷീറ്റും ബെഡ് കവർ നന്നായിട്ട് ഊരിയിട്ട് നന്നായിട്ട് കുഴഞ്ഞിട്ട് അത് വീണ്ടും ഇടാം. അറ്റ്ലീസ്റ്റ് വൺസ് എ വീക്ക്, ഇഫ് പോസിബിൾ മോർ ടൈംസ് അത് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്ത ബെഡ്ഷീറ്റും പില്ലോ കവർ ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. എന്താണെങ്കിൽ അതിന്റെ അലർജി ഉള്ള സാധനങ്ങൾ പ്രോട്ടീൻസ് ആണ്. ആ പ്രോട്ടീൻസ് ചൂടുള്ള വെള്ളത്തിൽ പോയാൽ അതിന്റെ ഡിസ്ട്രോയ് ആവും. അല്ലെങ്കിൽ നോർമൽ കോൾഡ് വാട്ടറിൽ വാഷ് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് കളർ പോകാണ്ടിരിക്കാൻ നമ്മൾ കോൾഡ് വാട്ടറിലൊക്കെ വാഷ് ചെയ്താൽ അതിന്റെ അലർജി പ്രൊഡ്യൂസിങ് സബ്സ്റ്റൻസ് അതിൽ തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ കൈകിട്ട് വീണ്ടും വെച്ചാൽ വീണ്ടും സെയിം വിഷസ് സൈക്കിളിൽ തന്നെയാണ്. അപ്പൊ ഇത് ഇങ്ങനെ ചെറിയ ബെഡിന്റെ ഹൈജീൻ ഒക്കെ നോക്കിയാൽ, പിന്നെ ആണെങ്കിൽ നമുക്ക് UAE-ലൊക്കെ ആകുമ്പോൾ ഫുൾ AC എൻവയറമെന്റ് ആണ്. അപ്പോൾ AC എൻവയറമെന്റ് ആകുമ്പോൾ സെയിം എയർ ആണ് റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ അലർജൻ വീട്ടിലുണ്ടെങ്കിൽ അതന്നെ റീസൈക്കിൾ ആയിട്ട് ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആവും. അപ്പോൾ AC-ന്റെ ഫിൽറ്റർ നന്നായിട്ട് സർവീസ് ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ കിടക്കുന്ന റൂം അല്ലെങ്കിൽ ഫുൾ ഹൗസ് വെന്റിലേറ്റ് ചെയ്യുക, അറ്റ്ലീസ്റ്റ് വൺസ് എ ഡേ ഓർ മേ ബി വൺസ് എ വീക്ക്. എക്സ്പോഷർ ടു സൺലൈറ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. സൺലൈറ്റിൻ്റെ ചൂട് വരുമ്പോഴാണ് അലർജി ഉള്ള സാധനങ്ങളൊക്കെ ഡിസ്ട്രോയ് ആവുന്നത്. അപ്പം ഇങ്ങനത്തെ ചെറിയ പിന്നെ പെറ്റ്സ് വല്ലതും വീട്ടിലുണ്ടെങ്കിൽ അത് 100% കീപ്പ് അവേ ഫ്രം ദ ചൈൽഡ്. അല്ലെങ്കിൽ പെറ്റ്സിന് ചില അലർജൻസ് ആവാൻ ചാൻസസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് അലർജി ആവാൻ ഒരു പോസിറ്റീവ് ഇതാണെങ്കിൽ മോസ്റ്റ്ലി കുട്ടികൾ ദേ ഔട്ട്ഗ്രോ ദെയർ അലർജീസ്. അപ്പോൾ ഡ്യൂറിങ് ദ ടൈം ഇറ്റ് ഈസ് വെരി സിവിയർ ഇൻഫെക്ഷൻ. പക്ഷേ അത് യൂഷ്വലി ദേ ടെൻഡ് ടു ഔട്ട്ഗ്രോ. പിന്നെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഒരു ചാൻസ് ഉണ്ട് അത് പ്രോലോങ് ആയിട്ട് പോകാൻ ചാൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഫാമിലി ഹിസ്റ്ററി മാറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അലർട്ട്നെസ് വെച്ചാൽ ഒരു പ്രിക്കോഷൻസ് എടുത്തിട്ട് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റിൽ നന്നായിട്ട് ആഹാരം കൊടുക്കുക, ഹെൽത്തി ഫുഡ് കൊടുക്കുക, റെഗുലർ ഇൻ്റർവെൽസിൽ കൊടുക്കുക. അങ്ങനെ ഓവറോൾ ഇമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്തിട്ട് പോയാൽ we just wait for the child to outgrow the allergy and he can be fine. ഓക്കെ രമ്യ, ചെറിയ ചെറിയ കാര്യങ്ങളാണ് വീട്ടിൽ ചെയ്യാവുന്നത് അല്ലേ? ഓക്കെ, മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട് ഡോക്ടർ. ഓക്കെ, ഇനിയും കുറച്ചൊക്കെ ഇംപ്രൂവ് ആക്കാനുള്ള ഡോക്ടർ. താങ്ക് യു രമ്യ. പക്ഷെ എനിക്കൊന്ന് ഡോക്ടർ, ദ ബെസ്റ്റ് തിങ് അബൌട്ട് വാട്ട് യു സെഡ് ഈസ് ഒരു ചൈൽഡ് എന്ന നിലയ്ക്ക്
ഇറ്റ് ഈസ് നോർമൽ അല്ലെ ഈ ഒരു ഫേസ് പോകുന്നത്. Yes. പിന്നെ ഇത് തന്നെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും അത് ഇംപ്രൂവ് ചെയ്യാനുമുള്ള ഒരു ഇതാണ് ഈ ഒരു ഫേസ് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേജ്. ഇത് ആക്ച്വലി ഈ ഇൻഫെക്ഷൻസ് വരുന്നത് ഇൻ വൺ വേ ഇറ്റ് ഈസ് ഗുഡ്. ഇറ്റ് ഈസ് ഗുഡ്. എന്താണെങ്കിൽ കുട്ടികൾക്ക് ആ ബാക്ടീരിയ ആ വൈറസിലേക്ക് ഒരു എക്സ്പോഷർ ആവും. അപ്പൊ ആ ബോഡിയിൽ ഒരു ഇമ്മ്യൂണിറ്റി മെമ്മറി പ്രൊഡ്യൂസ് ആവും. പിന്നെ ഇൻ ഫ്യൂച്ചർ എപ്പോഴെങ്കിലും ഈ ബാക്ടീരിയ വൈറസ് വന്നാൽ ഇമ്മീഡിയറ്റ്ലി ദ ബോഡി ക്യാൻ ഫൈറ്റ്. ബട്ട് ദാറ്റ് പർട്ടിക്കുലർ അറ്റാക്ക് കൂടുതൽ സീരിയസ് ആയി പോവാണ്ട് അത് നമുക്ക് നോക്കണം. അത് എപ്പോഴെങ്കിലും ഡോക്ടർ കൺസൾട്ട് ചെയ്ത് അവർ അസസ് ചെയ്തിട്ട് പറയും ഇത് മരുന്ന് മതി അതോ മരുന്ന് വേണ്ട അത് അഡ്മിഷൻ ചെയ്യണോ എന്താണ്. അപ്പോൾ ഈച്ച് അറ്റാക്ക് ഈസ് ആക്ച്വലി സ്ട്രെങ്തനിങ് യുവർ ചൈൽഡ്. വി ജസ്റ്റ് ഹാവ് ടു സീ ഇറ്റ് ഡസ് നോട്ട് ഗോ ഔട്ട് ഓഫ് കൺട്രോൾ. ഓക്കെ ഡോക്ടർ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു ഇതൊരു ഡിസീസ് അല്ല, ഇറ്റ് ഇസ് എ സിംപ്റ്റം അസോസിയേറ്റഡ് വിത്ത് അതർ ഡിസീസസ് വെൻ ഇറ്റ് കംസ് ടു സ്നോറിങ് അല്ലേ. അപ്പൊ എന്തൊക്കെയാണ് ഡോക്ടർ നമ്മൾ സ്നോറിംഗിന്റെ കോസസ് എടുക്കുകയാണെങ്കിൽ വാട്ട് ആർ ദ റൂട്ട് കോസസ് ഓഫ് സ്നോറിംഗ്? കെൻ യു എക്സ്പ്ലെയിൻ ദാറ്റ്? റൂട്ട് കോസസ് ഞാൻ പറഞ്ഞ പോലെ വൺ ഓഫ് ദ മെയിൻ കോസ് ആണ് ഫിസിക്കൽ ഒബ്സ്ട്രക്ഷൻ. എയർവേയിൽ മൂക്കിന് തൊട്ട് ലാരിങ്സ് വരെ എയർവേയിൽ ഫിസിക്കൽ ഒബ്സ്ട്രക്ഷൻ. ഈ ഫിസിക്കൽ ഒബ്സ്ട്രക്ഷൻസ് എങ്ങനെയാണ് വരുന്നത്? ചിലപ്പോൾ ജനറ്റിക് ആയിട്ട് മൂക്കിന്റെ ഷേപ്പ് ബെൻഡ് ആയിട്ട് കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ആണ് അതിന്റെ ടെക്നിക്കൽ കറക്റ്റ് ടേം. ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം മൂക്കിന്റെ കുറേ ആളുകൾ കണ്ടുവരുന്നുണ്ട് അല്ലേ ആ ഒരു ശരിക്കും പറഞ്ഞാൽ നോബഡീസ് നോസ് ഇസ് പെർഫെക്റ്റ്ലി ഇൻ ദ സെന്റർ ഈവൻ ആഫ്റ്റർ സർജറി ഓൾസോ സംടൈംസ് ഇറ്റ് ഈസ്. പക്ഷെ അത് പറഞ്ഞിട്ട് എല്ലാ മൂക്കിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാതല്ല അതിന്റെ വഴി. ഈ ഡീവിയേറ്റഡ് സെപ്റ്റം എടുത്തിട്ട് വല്ല പ്രോബ്ലംസ് ആവുണ്ടോ, മൂക്ക് ബ്ലോക്ക് ആവുണ്ടോ, നമുക്ക് ഉറങ്ങുന്ന നേരത്തെ വല്ല പ്രോബ്ലം ആവുണ്ടോ, അല്ലെങ്കിൽ ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പറഞ്ഞ അങ്ങനെ വല്ല പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അഡ്രസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എല്ലാ സെപ്റ്റം സെന്ററിലെല്ലാം ഓപ്പറേറ്റ് ചെയ്തോ അങ്ങനെ നോക്കിയാൽ പിന്നെ എല്ലാവർക്കും ഓപ്പറേഷൻ വേണ്ടി വരും. അപ്പൊ ഒരു വൺ കോമൺ ഇസ് മൂക്കിന്റെ സെപ്റ്റം ഡീവിയേഷൻ. പിന്നെയാണ് മൂക്കിലെ സൈഡില് ടർബിനറ്റ്സ് പറഞ്ഞ ഒരു സ്ട്രക്ചർ ഉണ്ട്. അത് ചിലപ്പോ സ്വെല്ലിംഗ് ആയിട്ട് വരും. അതിന്റെ സ്വെല്ലിംഗ് ആവാൻ ഒരു കോസ് ആണ് അലർജി. മൂക്കിന്റെ അലർജി ആവുമ്പോ ചിലപ്പോ ആ മൂക്കിന്റെ സ്വെല്ലിംഗ് ആവുമ്പോ മൂക്കിന്റെ പാസേജ് ബ്ലോക്ക് ആയിട്ട് വരും. അപ്പൊ ആണ് കൂടുതൽ വരുന്നത്. പിന്നെ കുട്ടികളാവുമ്പോ ടോൺസിലും എഡിനോയിഡ്സ്, മൂക്കിന്റെ പിന്നിലത്തെ ടോൺസിലാ പറയാറ് എഡിനോയിഡ്സ്, അതും സൈസ് കൂടുതലാവും കുട്ടികൾക്ക് ടിൽ ദി ഏജ് ഓഫ് 5-7. അതിന്റെ സൈസ് കൂടും. അത് ബോഡീന്റെ ഒരു ഇമ്മ്യൂണിറ്റി പ്രോസസ് ആണ്. പക്ഷെ അതിന്റെ സൈസ് കൂടി പോയാൽ അത് പാസേജിനെ ബ്ലോക്ക് ചെയ്യും. അപ്പൊ ആണ് ഇങ്ങനത്തെ സ്നോറിംഗ് വരുന്ന. പ്ലസ് സ്നോറിംഗിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് ആണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പറയാൻ. അപ്പോൾ അങ്ങനത്തെ ഒബ്സ്ട്രക്ഷൻസ് ആണ്. പിന്നെയാണ് ഈ നാക്ക് പറഞ്ഞ സോഫ്റ്റ് പാലറ്റ്, ചെറിയ നാക്ക് പറഞ്ഞ അതിന്റെ പിന്നിലത്തെ സോഫ്റ്റ് പാലറ്റിന്റെ എക്സ്റ്റൻഷൻ. പിന്നെ വി ഗോ ലോവർ ഡൗൺ ഫാരിങ്സും ഹൈപ്പോഫാരിങ്സിന്റെ ചിലപ്പോൾ മ്യൂക്കോസൽ അബ്നോർമാലിറ്റീസ്, വല്ല സിസ്റ്റ്, വല്ല ചെറിയ ട്യൂമർ, നോർമൽ ആയിട്ട് ട്യൂമർ, ക്യാൻസർ അല്ല, അങ്ങനത്തെ വല്ല ഡെവലപ്മെന്റ്സ് ഉണ്ടെങ്കിൽ ഈ പാസേജിൽ ഒരു തടസ്സം ഉണ്ടാവുമ്പോൾ ആണ് എയർ ഫ്ലോ ഡിസ്റ്റർബ് ആയിട്ടാണ് ഈ വികൃതമായിട്ട് ഒരു സൗണ്ട് വരുന്നതാണ് സ്നോറിംഗ്. അപ്പൊ സ്നോറിംഗ് വിൽ ബി എ സൈൻ ഓഫ് സം അണ്ടർലൈങ് ഡിസീസ്. അങ്ങനെ ഒരു പോസിബിലിറ്റി ആണ്. പിന്നെ ആണെങ്കിൽ നമ്മുടെ ഏജ് കൂടിക്കൊണ്ട് പോകുമ്പോൾ ഓവറോൾ ഒരു മസൽ വീക്ക്നെസ് വരും ബോഡി. അങ്ങനത്തെ സെയിം മസൽ വീക്ക്നെസ് നമ്മളുടെ മൂക്കും തൊണ്ടയ്ക്ക് മസിൽസിലേക്ക് വരും. അപ്പൊ അത് ഒരു ലൂസായിട്ട് ഇങ്ങനെ പാസേജിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ നോർമൽ ഏജിങ് പ്രോസസ് വഴിയും സ്നോറിംഗ് ആവാൻ ചാൻസസ് ഉണ്ട്. കൂടുതൽ. പിന്നെ ആണെങ്കിൽ നമ്മള് കൂടുതൽ ഡ്രിങ്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്മോക്കിംഗ് ചെയ്യുമ്പോൾ ആണ് ഉള്ളിലത്തെ ആ ഫുൾ ഡ്രിങ്ക് ചെയ്യുമ്പോൾ ആണ് നമ്മളുടെ സ്ലീപ്പ് പാറ്റേൺ ഡിസ്റ്റർബ് ആവുന്നത്. പ്ലസ് സ്മോക്കിംഗ് ചെയ്യുമ്പോൾ ആണ് ഉള്ളിലത്തെ പാസേജിന്റെ അനറ്റോമി മൈക്രോ ഇതൊക്കെ ഡിസ്റ്റർബ് ആവും. അപ്പോൾ അതും ആവുമ്പോൾ ഈ പാസേജിലേക്ക് ഒരു ബ്ലോക്ക് ആയിട്ട് വരും. ആ ബ്ലോക്ക് ആയിട്ട് വരുമ്പോൾ ആണ് സ്നോറിംഗ് തുടങ്ങുന്നത്. സ്നോറിംഗ് കൂടിക്കൊണ്ട് പോകുമ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പറഞ്ഞ അസുഖമായിട്ട് മാറും. അതൊരു അസുഖമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട് അല്ലേ? ഓക്കെ, ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ആ ഒരു അസുഖം അതല്ലാതെ ഡോക്ടർ വേറെ എന്തെങ്കിലും ഹെൽത്ത് കോംപ്ലിക്കേഷൻസ്, വേറെ എന്തെങ്കിലും ഡിസീസസ് വരാൻ ചാൻസസ് ഉണ്ടോ സ്നോറിംഗ് കാരണം? ഉണ്ട്. ഈ 1970s ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പറഞ്ഞ ഒരു എൻറ്റൈറ്റി ഡിഫൈൻ ചെയ്ത് വന്നത്. പിന്നെ അതിന് കുറെ സ്റ്റഡീസ് റിസർച്ച് ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂമൻ ഹിസ്റ്ററി കണ്ട 1970s പറഞ്ഞാൽ ഇറ്റ്സ് എ റിലേറ്റീവ്ലി ന്യൂ ട്രീ. പക്ഷെ അങ്ങനെ നോക്കിയാൽ ഒരു 45 ഇയേഴ്സ് ആയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ
കുറെ അസോസിയേഷൻസ് ഉണ്ട്. ഫസ്റ്റ് ആണ് ഡയബറ്റീസ്. ഇങ്ങനത്തെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പിന്റെ അപ്നിയ ഉള്ള ആൾക്കാർക്ക് മെയിൻ പ്രശ്നമാണ് ഫുൾ നൈറ്റ് അവർക്ക് മൈക്രോ എറാസോൾസ് ഉണ്ടാവും. ഒരു 2-3 സെക്കൻഡിലേക്ക് ഉറക്കത്തിന് പുറത്തു വരും, പിന്നെ വീണ്ടും ഉറക്കത്തിൽ പോകും. പക്ഷെ പേഷ്യൻക്ക് അത് മനസ്സിലാവാൻ പറ്റില്ല. 9 to പിന്നെ കിടന്നു അങ്ങനെയൊന്നും മനസ്സിലാവാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ പല മൈക്രോ എറൗസൽസ് ഉണ്ടാവുമ്പോ ബോഡിക്ക് ഒരു റിലാക്സ്ഡ് സ്ലീപ്പ് കിട്ടില്ല. അതനുസരിച്ച് അതിന്റെ ഹോർമോൺസ് ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുമ്പോ ഡയബറ്റീസ് കൂടി പോണം. സെയിം വേ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഇപ്നിയ ആവുമ്പോൾ ശരീരത്തിൽ ഓക്സിജൻ ശരിക്കും കിട്ടില്ല. ഓക്സിജന്റെ സർക്കുലേഷൻ ശരിക്കും ആവില്ല. അതിന്റെ ഇഫക്റ്റ് ഹാർട്ടിലേക്കും ആവും. പിന്നെ അതൊരു നെഗറ്റീവ് പ്രഷർ ഉണ്ട്, ചെസ്റ്റിൽ ഒരു നെഗറ്റീവ് പ്രഷർ ക്രിയേറ്റ് ആവും. ആ നെഗറ്റീവ് പ്രഷറിന്റെ അഗെയിൻസ്റ്റ് ആണ് ഹാർട്ട് ബ്ലഡ് പമ്പ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ദിവസത്തിൽ 6 മണിക്കൂർ 8 മണിക്കൂർ ഹൈ പ്രഷറിന്റെ അഗെയിൻസ്റ്റ് ഹാർട്ട് പ്രവർത്തിക്കുന്ന ഒരു ഹൈപ്പർ ടെൻഷന്റെ ചാൻസസ് ആവും. അങ്ങനെ ഹൈപ്പർ ടെൻഷൻ ഓൾറെഡി ഹൈപ്പർ ടെൻഷൻ ഉള്ള ആൾക്കാർക്ക് മരുന്ന് കഴിച്ചിട്ടും ഹൈപ്പർ ടെൻഷൻ കൺട്രോൾ ആവണില്ല. അല്ലെങ്കിൽ ഡോസ് കൂടിക്കൊണ്ട് പോവാണ്. അതൊക്കെ ഈ ബേസിസ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ആവാനാണ് ചാൻസസ്. സെയിം വേ സ്ട്രോക്കിലും ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ള ആൾക്കാർക്ക് സ്ട്രോക്കിന്റെ ചാൻസസ് കൂടുതലാണ്. പിന്നെ കൊളസ്ട്രോൾ കൂടാൻ ചാൻസസ് ഉണ്ട്. പിന്നെ കുറെ സെക്ഷൽ ഡിസീസസും ആവാൻ ചാൻസസ് ഉണ്ട്. പിന്നെയാണ് മെയിൻ ആണ് സോഷ്യൽ പ്രോബ്ലം. ഒരാള് ഇങ്ങനെ സ്നോറിങ് ആവുമ്പോ ചിലപ്പോ സ്നോറിങ്ങിന്റെ വളരെ ഹൈ ഡെസിബൽ ആയിട്ട് സ്നോറിങ് ഉണ്ടാവും. അപ്പൊ കൂടെ ഉറങ്ങുന്ന പാർട്ട്ണർക്ക് ഉറക്കം വരാത്ത വലിയൊരു കുട്ടികള് വൈഫ് മെയിൻലി മെയിലാണ് സ്നോറിംഗിൽ മെയിൻ പ്രോബ്ലം. അപ്പൊ വൈഫിന് ഉറക്കം വരാത്ത പ്രോബ്ലം, അത് ചിലപ്പോ ഇറ്റ് കൻ ഈവൻ ഗോ അപ് ടു ഡൈവോഴ്സ്. സോ there are those kind of social conflicts. പിന്നെ ഫുൾ നൈറ്റ് ഇങ്ങനെ ഉറക്കമില്ലാത്ത പോകുമ്പോ നമുക്ക് നെക്സ്റ്റ് ഡേ ഓഫീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അതെല്ലാം നമ്മൾ ഡ്രൈവിംഗ് ചെയ്യുമ്പോ ഉറങ്ങിപ്പോണു. ഇറ്റ്സ് വെരി ഡേഞ്ചറസ്. നമ്മൾ പേപ്പറിൽ വായിക്കല്ലേ ഉറങ്ങിപ്പോയിട്ടാണ് വണ്ടി ക്രാഷ് ആയത്. അത് അതിന്റെ അണ്ടർലൈങ് പ്രോബ്ലം ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെ സോഷ്യൽ ആയിട്ട് പ്രോബ്ലംസ് വരാം, നമുക്ക് മെഡിക്കൽ ആയിട്ടും പ്രോബ്ലംസ് വരാം. ഇറ്റ്സ് ഗോട്ട് ലോട്ട് ഓഫ് ഇമ്പാക്ട് ഓൺ ഡിഫറെന്റ് പാർട്സ് ഓഫ് യുവർ. പിന്നെ കുട്ടികളാവുമ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഒക്കെ ആവുമ്പോൾ അതിന്റെ ഫസ്റ്റ് ഇഫക്റ്റ് വരാണ് സ്റ്റഡീസിൽ. കുട്ടികളാവുമ്പോൾ അവര് പറയാൻ പറ്റില്ല എനിക്ക് ഉറക്കം ശരിയാവണില്ല. അപ്പൊ അവര് ക്ലാസ്സിൽ പോയിട്ട് ഉറങ്ങും. ക്ലാസ്സിൽ പോയിട്ട് ഉറങ്ങുമ്പോൾ ടീച്ചേഴ്സ് കംപ്ലൈന്റ് ചെയ്യും, ഈ കുട്ടി ഈസ് നോട്ട് എ ഗുഡ്, ഈസ് നോട്ട് ഇൻട്രസ്റ്റഡ് ഇൻ സ്റ്റഡീസ്. അപ്പൊ അതിന്റെ ഒരു നെഗറ്റീവായിട്ട് നമ്മള് വീട്ടില് കുട്ടികൾക്ക് ചീത്ത പറയാ അങ്ങനെയൊക്കെ ആവുമ്പോ അത് കൂടുതൽ ഡിപ്രഷൻ ആയിട്ട് മാറും കുട്ടികൾക്ക്. അതിന്റെ ബേസിക് പ്രോബ്ലം ആണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. അത് ശരിയായില്ലെങ്കിൽ ഇത് കണ്ടിന്യൂ വിഷ്യസ് സൈക്കിളിൽ കണ്ടിന്യൂ ആയിട്ട്. പിന്നെ മാനസികമായിട്ടും പ്രോബ്ലം ആവാൻ ഡിപ്രഷൻ അങ്ങനത്തെ കുറെ പ്രോബ്ലംസ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ആയിട്ട് ലിങ്ക് ഉണ്ട്. അപ്പൊ അങ്ങനെ പല ഇംപ്ലിക്കേഷൻസ് ഉണ്ട് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്. ഹലോ. ഹലോ, ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ, വെൽക്കം ടു കെയർ ആൻഡ് ക്യൂർ. ആരാ വിളിക്കുന്നത്? പേര് പറയൂ. ഹലോ, പേര് പറയൂ, ആരാ വിളിക്കുന്നത്? Sorry, I didn't catch your name. Dimple. Okay, all right, Dimple, you can talk to the doctor. Yeah. Dimple. Yes, go on. Dimple, can you reduce the volume of the TV, please? Yeah, 1 second. Yeah, because it's echoing. Yeah. Okay, are we set, Dimple? Yeah. Yes, go on, you can talk to the doctor. Yeah. Hello, doctor. I'm Dimple calling from Sharjah. Hi. My husband has got this problem of snoring, and I've noticed at night he even there are pauses in his breathing. He stops breathing at times. So we consulted a doctor, and the doctor has advised a polysomnography. So could you please tell me exactly what is polysomnography? Yes, sure. This is a common scenario. The wife complaining that the husband is having snoring because the person himself doesn't realize he or she is snoring. And
the most terrifying thing for the partner is that one time the person is producing a huge sound and suddenly he is becoming totally quiet. Already the sleep of the partner is disturbed because, and on top of that, it is really terrifying. I have patients coming to me and telling, "Yeah, I am scared that has something happened to him." Happened to Yes. my spouse. So, Ms. Dimple, you have done the right thing by consulting a doctor, and he has also given the correct advice of doing a polysomnography. That is what is called the gold standard in diagnosis of obstructive sleep apnea. Basically, what happens in this is the patient is asked to sleep in a sleep laboratory. Okay. Okay, a sleep laboratory is usually in a hospital setup. Then and there multiple parameters of the body is monitored. Evaluated. Yes. Right. Minimum 12 is what is said, but nowadays there are very high quality polysomnography, 50, 60 channels of polysomnographs are there, and Right. they study everything. Mm. Etravacium, snoring eye, and the decibel layernu, the Oh. position layer snoring, Okay. the stage of sleep layer snoring, Okay. Okay. what was the movement of the eyes at that moment, what was the ECG at that At moment, that moment. what was the oxygen concentration of blood at that moment. All these parameters are taken into consideration, and based on that, you will get a report that number one, does the patient have obstructive sleep apnea or not? Oh, that's the main thing. Yeah. Okay. But Yes. sometimes there is only snoring but no oxygen fall. Then it is not obstructive sleep. Right. Second, if there is obstructive sleep apnea, then what is the severity? Is it mild, moderate, or severe? Because treatment depends on the severity of the Of the disease. case. Right. Third, what is the side effect of that obstructive sleep apnea? Is it causing any problem to his heart rhythm? Oh, How much is the oxygen fall in the blood? Okay. Oh, that's why the Yeah. ECG is monitored. Yes, right? everything Okay. it is monitored. Okay. Because there are many options for treatment. There is no treatment. There is lifestyle modification. There is surgery. There are machines. There are Medicine. implants. There Yeah. are medicines. So what exactly to give one particular patient depends on the different parameters which come out in the polysomnography. Okay. So it has to be interpreted by a qualified pulmonologist or a ENT surgeon, Okay. and a neurologist also has a role in that. Okay. And then he or she will give you the bouquet of advice, what is best for you. Best for you. Because it all depends on your lifestyle, whether you are working, whether you are at home, what it is. Yes. And then you have to take a choice. Okay. So please go ahead with the polysomnography and get it interpreted by the doctor. By the doctor, Yeah. right. But unfortunately, I think we've dropped Dimple's call. Oh, The call yeah. got disconnected, but I'm sure she's listening. Yeah. So I think what you're saying is, doctor, it's best to go ahead and do the test Yes, to get a yes. complete comprehensive analysis. right? Because it's very apparent that she is very concerned about what is going she's on. very concerned, yes. ഒന്ന് വന്നില്ലെങ്കിൽ ആ. അതും ഒരു ഡയഗ്നോസിസ് അല്ലേ? അതെ അതെ Yeah, if there's- തീർച്ചയായിട്ടും yeah, yes. if there is no disease also, it is best because you Absolutely. are reassured. You're there's relieved. nothing- You're- yeah, you're, you are you know, reassured there's that there is nothing wrong, Correct. and we can go ahead with our life. So With our life. Yeah. ആക്ച്വലി പല ആൾക്കാർ ഇത് ടെസ്റ്റ് അല്ല എല്ലാ ടെസ്റ്റിലും പറയും അത് നെഗറ്റീവ് വന്നു. Negative അപ്പൊ അല്ല നെഗറ്റീവും ഒരു റിസൾട്ട് ആണല്ലോ. Result ആണ് അതങ്ങനെ ചിന്തിക്കുന്നില്ല Yeah, അല്ലേ? so you have to go ahead with it, Absolutely. and it will put your mind at rest. At rest, definitely. So, Dimple, go ahead and get the test done. And if you would like to meet Dr. Ajay, you can definitely contact us on our WhatsApp number. We can share his contact details as well as the consultation timings. So, we are in conversation with Dr. Ajay George, who is an ENT specialist. Our topic for today is snoring and nasal allergies. ഇപ്പോൾ ഒരു ചെറിയ ബ്രേക്കിനുള്ള സമയമാണ് കാരൻ ക്യൂറിൽ എവിടെയും പോയത്. ഡു സ്റ്റേ ട്യൂൺ. Welcome back to Care and Cure. I'm still in conversation with Dr. Ajay George, specialist ENT. Doctor, before the break, Dr. പറഞ്ഞൊരു കാര്യം ഈ കൂർക്കം വലിക്കുന്നതിൽ even the posture of sleeping, how it affects you. Mentioned a very interesting point there. Yeah. Can you explain how the posture of sleeping affects snoring? യൂഷ്വലി ഞാൻ പറഞ്ഞ പോലെ ഈ ഉള്ളിലത്തെ മസിലൊക്കെ ലൂസ് ആവുമ്പോഴാണ് ഈ സ്നോറിങ് വരുന്നത് അതെ. അപ്പോൾ നമ്മുടെ സുപ്പൈൻ പൊസിഷൻ, Okay. നോർമൽ സ്ട്രേറ്റ് സ്ലീപ്പിംഗ് പൊസിഷനിൽ ഉറങ്ങുമ്പോഴാണ് Okay. ഈ ഗ്രാവിറ്റീന്റെ കാരണം ഈ ടങ് ബാക്ക് സൈഡിലേക്ക് പോകുന്നതും. പോകുന്നത്. പ്ലസ് ഈ മസിൽസ് ഒക്കെ ദേ ഓൾ ഫാൾ ഇൻ ടു ദി എയർവേ.
Right. അപ്പോൾ ഈ എയർവേ നേരോ ആയിട്ട് പോകും. നേരോ ആവുമ്പോൾ ആണ് ഈ എയർ ഫ്ലോ ഡിസ്റ്റർബൻസ് ആയിട്ടാണ് സ്നോറിങ്. അപ്പോൾ നേരെ കിടക്കുന്ന പൊസിഷൻ നേരെ on your back when you lie down. commonest position is in the supine position when Okay. you have snoring. Okay. In fact, that is the basis of the treatment also. Sometimes ഈ പോളിസോംനോഗ്രാഫിയിൽ നമുക്ക് കാണാൻ പറ്റും എത്ര പ്രാവശ്യം സുപ്പൈൻ പൊസിഷൻ, എത്ര ടൈം പേഷ്യന്റ് സുപ്പൈനിലായിരുന്നു, ആ സുപ്പൈൻ പൊസിഷനിൽ എത്ര പ്രാവശ്യമാണ് അവർക്ക് ഈ സ്ലീപ്പ് എപ്നിയ അറ്റാക്സ് വന്നു, എത്രയാണ് ഓക്സിജൻ കുറവായത്, എത്രയാണ് സ്നോറിങ് ആയത്. അപ്പൊ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ സ്നോറിങ് കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ദ ഡിഫറൻസ് ഇസ് ഓൾസോ 80% 80% of the apnea has happened in one particular position only. So the simple treatment is don't let the patient sleep in that position. Okay, right. തിരിഞ്ഞു കിടക്കുക, sideways കിടക്കുക. In fact, അതിന്റെ ഒരു അനക്ഡോട്ടലാണ് നമുക്ക് ഒരു ഗോൾഫ് ബോൾ പൈജാമയിൽ സ്റ്റിച്ച് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ പേഷ്യന്റ് സുപ്പൈൻ പൊസിഷനിൽ വരുമ്പോൾ ഇറ്റ് വിൽ ബിക്കം വെരി അൺകംഫർട്ടബിൾ ബിക്കോസ് ഓഫ് ദ ബോൾ പോക്കിംഗ് ഓൺ ഹിസ് ബാക്ക്. സോ ഇമീഡിയറ്റ്ലി അത് സെയിം തിങ് നമ്മൾ പില്ലോ റീഅറേഞ്ച് ചെയ്തിട്ടും ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. ദാറ്റ് ഈസ് എ വെരി സിമ്പിൾ, യു ക്യാൻ കോൾ ഹോം റെമഡി ടു ഗെറ്റ് ഓവർ. No surgical intervention. But you have to be sure that this is the thing, because you just can't take it for granted, because there are many serious things attached to it. പക്ഷെ ചില സീരിയസ് സിവിയർ സ്ലീപ്പ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഉള്ള ആൾക്കാർക്ക് ഈ പൊസിഷൻ മാറുമ്പോഴും കുറവാവും, പക്ഷെ സ്റ്റിൽ ഇറ്റ് ഈസ് അപ്നിയ, സ്റ്റിൽ ഇറ്റ് ക്യാൻ ബി സീരിയസ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഇറ്റ് ഹാസ് ടു ബി അണ്ടർ മോണിറ്ററിംഗ് ആൻഡ് വിത്ത് ഫീഡ്ബാക്ക് ഫ്രോം എ ക്വാളിഫൈഡ് ഡോക്ടർ. പൊസിഷൻ മാറിക്കിടന്നാലും ഇറ്റ്സ് നോട്ട് നെസസറി ദാറ്റ് ഇറ്റ്സ് നോട്ട് നെസസറി ദാറ്റ്സ് എ 100% ക്യൂർ. പ്ലസ് ഇറ്റ് ഈസ് വെരി ട്രാൻസിയന്റ്. നമുക്ക് വി കനോട്ട് ഫോഴ്സ് ദ പേഷ്യന്റ് ഇങ്ങനെ ഉറങ്ങാൻ പാടില്ല, ഇങ്ങനെ ഉറങ്ങാം. ഉറക്കത്തിൽ നമുക്കൊരു വി ഹാവ് നോ കൺട്രോൾ, റൈറ്റ്? And it's a very uncomfortable way of treating it also, because if you are not comfortable you don't get sleep. അപ്പോൾ നമ്മൾ സ്ലീപ്പ് വേണ്ടി അല്ലതും ചെയ്യണേ. അപ്പോൾ പിന്നെ സ്ലീപ്പ് വിട്ട് പോയാൽ it is technically correct but practically meaningless. True. So you have to see many factors. Yeah, but this is definitely a factor. Position of the patient and changing it can help. Okay. ഇത് കൂടാതെ ഡോക്ടർ വേറെ 2-3 ഫാക്ടേഴ്സും പറഞ്ഞിരുന്നല്ലോ, ലൈക്ക് what is commonly seen, especially given our lifestyle and all of that, a lot of consumption of caffeine and alcohol also. Doctor, how do they that can also have an impact. Basically the whole thing is called as sleep hygiene. Nowadays sleep should be first of all at a regular time, or a fixed time. Like if you do that, then the body gets into a routine, and gets into a pattern, then it's a healthy thing to happen. That's the most difficult thing for people to do. Doctor, actually I personally feel that it is in the mind that it's a difficult thing to do. Right. If you decide that my life or death depends on this, then you are going to do it. That is a difficult thing, doctor. Deciding that I need to fix my routine and this എൻ്റെ ഡെയിലി ഷെഡ്യൂൾ ഞാൻ ഫിക്സ് ചെയ്യണം, ഒരു പാറ്റേണിലേക്ക് കൊണ്ടുവരണം, ഒരു ഫിക്സ് ടൈം ടേബിൾ വെക്കണം എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് അവരുടെ probably because of their work related issues or even it's not always partying, it's because of work, it's because of social responsibility. It can be anything, but you can take this as a social responsibility to keep yourself healthy. You have to, because health is so പിന്നെ ആണെങ്കിൽ consumption of alcohol, adambo there is muscle coordination plus brain coordination all gets disturbed. And the impulse for sleep, impulse for muscle coordination comes from the brain. Appo other alcohol use cheyumbo other full coordination poite it can cause sleep apnea, or people who have sleep apnea it can increase the severity. In the same way, using stimulants, like stimulants means caffeine, means coffee, or sometimes even tea, or other such drinks are there. Certain drinks are there with even high. I think aerated drinks. Aerated drinks with high caffeine content. You have to read what is there in it, right? And high caffeine content, it will disturb your sleep pattern. So once the sleep pattern is disturbed, then whole coordination goes, and then it can go into different parts of the So bottom line is you don't get good sleep, you don't get refreshed sleep, and then you get caught in a vicious cycle. The same issues repeat all over again. But everybody responds differently. And for patients, coffee kudichittu enki orkam varullo.
which is scientifically doesn't make sense. But it's the exact opposite of yeah, science. so the patient has to be aware. He has to be self-aware. What is happening to my body? How is my body responding to different things? Correct. And he has to take corrective measures. He has to help the doctor. There is no one solution fit for all. Yeah, it's and tailor-made for each patient. It is a lifestyle disease. It's not like it is malaria, then it is because of a particular germ. Anganella. It's a full lifestyle disease. It's about not about the body. It's about the individual. It's about his self. It's about his inner self. I can even say even about the spirituality. Everything is bound into it. So, Doctor, നമുക്ക് caller ഉണ്ട്. Yes. ഹലോ ഗുഡ് ആഫ്റ്റർനൂൺ. ആരാ വിളിക്കുന്നത്? എന്റെ പേര് ഡയന. ഞാൻ റാസൽ കൈമേന്ന് വിളിക്കുകയാണ്. ഓക്കെ ഡയന, സംശയം ചോദിച്ചോളൂ കേട്ടോ ഡോക്ടർ. ഓക്കെ, ഗുഡ് ആഫ്റ്റർനൂൺ ഡോക്ടർ. ഗുഡ് ആഫ്റ്റർനൂൺ ഡയന. ഡോക്ടർ, എനിക്ക് ഒരു മോനുണ്ട്. ഇപ്പോൾ 1 വയസ്സാകുന്നു ഇപ്പോൾ ഈ മാസം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ മോന് ചെറിയൊരു ഫീവർ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പാനഡോളൊക്കെ കൊടുത്ത് 2-3 ദിവസം നോക്കി, ടെമ്പറേച്ചർ കുറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ത്രോട്ട് ഇൻഫെക്ഷനും ഇയർ ഇൻഫെക്ഷനും ആയെന്ന്. അപ്പോൾ ആന്റിബയോട്ടിക് കൊടുത്തു. ഇപ്പൊ കുറവുണ്ട്, ഇപ്പൊ പനിയില്ല, ഇപ്പൊ ഡോസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആന്റിബയോട്ടിക്കിന്റെ. അപ്പൊ എന്റെ ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഫീവർ വന്നു കഴിഞ്ഞാല് ആന്റിബയോട്ടിക് എടുക്കാതെ തന്നെ ഈ ഇയർ ഇൻഫെക്ഷൻ പോകുമോ, അതോ ആന്റിബയോട്ടിക് കമ്പൽസറി ആയിട്ട് എടുത്തേ പറ്റുള്ളൂ? ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഹാപ്പി ബർത്ത്ഡേ ഇൻ അഡ്വാൻസ്. താങ്ക് യു ഡോക്ടർ. ആൻഡ് ശരിക്കും പറഞ്ഞാൽ മോസ്റ്റ് ഓഫ് ദി അറ്റാക്സ് ഓഫ് കോൾഡ് ആർ ബിക്കോസ് ഓഫ് വൈറസ്. And antibiotics might not work on the virus. But അത് ചെറിയ കുട്ടികളാവുമ്പോൾ മാർജിൻ ഓഫ് എറർ ഭയങ്കര കുറവാണ്. ഒരു സിമ്പിൾ കോൾഡ് അറ്റാക്ക് എപ്പോഴാണ് ന്യൂമോണിയ ആയിട്ട് മാറുന്നത്, എപ്പോഴായിട്ട് സീരിയസ് ഇൻഫെക്ഷൻ ആയിട്ട് മാറുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആവുമ്പോൾ അതിൻ്റെ മുകളിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാൻ ഫുൾ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഡോക്ടേഴ്സ് യൂഷ്വലി സ്റ്റാർട്ട് ആൻറ്റിബയോട്ടിക്സ്. ആൻറ്റിബയോട്ടിക് ഇല്ലാണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു യെസ് ഓർ നോ ആൻസർ ചോദിച്ചാൽ ഇറ്റ്സ് ഡിഫിക്കൽട്ട് ടു ആൻസർ. ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺ കേസ് ടു കേസ്. യു ക്യാൻ ട്രൈ, ദർ ഈസ് നോ ഹാം, ബട്ട് വി കനോട്ട് എക്സ്പെരിമെൻറ്റ് വിത്ത് യങ് ചിൽഡ്രൻ. അപ്പോൾ ഡോക്ടേഴ്സ് യൂഷ്വലി ദേ ട്രൈ ടു ബി സേഫ്. കംഫർട്ടബിലിറ്റി ഓഫ് ദ പേഷ്യൻറ്റ്, കംഫർട്ടബിലിറ്റി ഓഫ് ദ പാരൻസ്, ഇതൊക്കെ നോക്കിയിട്ടാണ് ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യണം. ചിലപ്പോൾ ആവശ്യമില്ലാണ്ടാവും, ആവാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ അത് നമുക്ക് റിട്രോസ്പെക്റ്റിൽ പറയാൻ പറ്റുള്ളൂ. ആൻറ്റിബയോട്ടിക് കൊടുക്കാണ്ട് മാറിക്കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ഇല്ലാണ്ട് മാറി, അങ്ങനെ റിട്രോസ്പെക്റ്റിൽ നമുക്ക് 100% പറയാൻ പറ്റും. അത് റിസ്ക് നമ്മൾ കുട്ടികളാകുമ്പോൾ എടുക്കാൻ പറ്റില്ല. അഡൾട്ട്സ് ആകുമ്പോൾ യു ക്യാൻ സ്റ്റിൽ ട്രൈ. കുട്ടികളാകുമ്പോൾ അവർ കംപ്ലൈൻറ്റും ചെയ്യാൻ പറ്റില്ല. അഡൾട്ട്സ് ആകുമ്പോൾ അവർ പറയാൻ പറ്റും, ഇന്ന് ഐ എം നോട്ട് ഫീലിംഗ് ഗുഡ്, 2 days ആർ ഓവർ, സ്റ്റിൽ ഐ എം നോട്ട് ഫീലിംഗ് ഗുഡ്, അപ്പോൾ നമുക്ക് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാം. കുട്ടികളാകുമ്പോൾ അത് നമുക്ക് അങ്ങനത്തെ ഒരു ഹെൽപ്പും ഇല്ല. അപ്പോൾ സേഫ്റ്റി സൈഡ് ഇരിക്കാനാണ് ഡോക്ടേഴ്സ് യൂഷ്വലി പ്രിസ്ക്രൈബ് ആൻറ്റിബയോട്ടിക്. പക്ഷേ ഇതെല്ലാതും ഡിപ്പെൻഡ്സ് ഓൺ ദ ക്ലിനിക്കൽ എക്സാമിനേഷൻ ഓഫ് ദ ഡോക്ടർ. പേഷ്യൻ്റ് കണ്ട ഡോക്ടറാണ് ബെസ്റ്റ് പറയാൻ പറ്റും ഈ കുട്ടിക്ക് ആൻറ്റിബയോട്ടിക് ആവശ്യമുണ്ടോ ഇല്ല. ഇഫ് യുവർ ഡോക്ടർ ഹാസ് സീൻ ആൻഡ് ഡിസൈഡഡ് ആൻറ്റിബയോട്ടിക്, 99.99% യുവർ ചൈൽഡ് മസ്റ്റ് ബി നീഡിങ് ആൻ ആൻറ്റിബയോട്ടിക്. അപ്പോൾ അതിൻ്റെ ഡോസ് ശരിക്കായിട്ട് എടുത്ത് അതിൻ്റെ ഫുൾ കോഴ്സ് കഴിച്ചാൽ ദ ചൈൽഡ് വിൽ ബി ഫൈൻ. ദർ ആർ വേരിയസ് പ്രഷേഴ്സ് അണ്ടർ വിച്ച് എ ഡോക്ടർ പ്രിസ്ക്രൈബ്സ് ആൻറ്റിബയോട്ടിക്. ബട്ട് ഇറ്റ് ഈസ് എ റിസ്ക് ബെനിഫിറ്റ് അനാലിസിസ് നോക്കിയിട്ടാണ് ബെനിഫിറ്റ് കൂടുതലാവുമ്പോഴാണ് ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷേ ഈ കാലത്ത് യൂഷ്വലി വെൻ വി സീ മോസ്റ്റ് ഓഫ് ദ ഇൻഫെക്ഷൻസ് ടെൻഡ് ടു നീഡ് ആൻറ്റിബയോട്ടിക് ഫോർ ക്യൂർ. ബിക്കോസ് ഓവറോൾ നമ്മളുടെ വെതർ, പൊല്യൂഷൻ, ഫുഡ് ഹാബിറ്റ്സ്, ഡയറ്ററി ഹാബിറ്റ്സ്, exposure to other infection, ഇതെല്ലാം നോക്കി വന്നാൽ മോസ്റ്റ് ഓഫ് ദ ടൈംസ് യു ടെൻഡ് ടു നീഡ് ആൻറ്റിബയോട്ടിക്. ബട്ട് ഇറ്റ് മൈറ്റ് ബി യു ക്യാൻ ഗെറ്റ് ഓക്കെ വിതൗട്ട് ആൻറ്റിബയോട്ടിക്. പക്ഷേ അത് എക്സ്പെരിമെൻറ്റേഷൻ ഇത്ര ചെറിയ കുട്ടികൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ബെസ്റ്റ് ജഡ്ജ് ഈസ് ദ ഡോക്ടർ ഹു ഹാസ് സീൻ ദ പേഷ്യന്റ്. ഓക്കെ ഡോക്ടർ, ഇല്ല ഇപ്പൊ ഇവൻ കരച്ചിലൊന്നും ഉണ്ടായില്ല കൊച്ച്. അപ്പൊ നമുക്ക് അറിയാൻ പറ്റിയില്ല, ഇതിപ്പോ ചെവിയില് വേദന ഉണ്ടായിട്ട് ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ എന്തായിരിക്കും കുട്ടികൾ കാണിക്കുക ഇതുപോലെ ഇൻഫെക്ഷൻ ആകുമ്പോൾ, ഇങ്ങനെ ചെവിക്കും തൊണ്ടയ്ക്കും ഒക്കെ? ആസ് യു സെഡ്, ഒരു മെയിൻ കുട്ടികൾക്കാണെങ്കിൽ കരച്ചിലാണ് മെയിൻ സൈൻ. കരച്ചില്ല, ചില കുട്ടികൾ കരയില്ല, അങ്ങനെയും ആവാം. പക്ഷേ 2 മെയിൻ സൈൻസ് കുട്ടികൾക്കാവുമ്പോൾ, ഒന്നാണെങ്കിൽ റെഗുലർ ഫുഡ് കഴിക്കണ്ടോ ഇല്ല. 1 year ആകുമ്പോൾ ടോപ്പ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് യൂഷ്വൽ കഴിക്കുന്ന ക്വാണ്ടിറ്റി കഴിക്കണ്ടോ ഇല്ല,
അത് ഒരു പാരാമീറ്റർ. ഓക്കെ. പിന്നെ സെക്കൻഡ് ആണ് കുട്ടികളുടെ കളി. കളി. കളിക്കണ യൂഷ്വൽ കളിക്കണ ടൈം, കളിക്കേണ്ട എൻതൂസിയാസം അത് നോക്കിയിട്ടും നമുക്ക് പറയാൻ പറ്റും ഈസ് ദിസ് ചൈൽഡ് ഫീലിംഗ് ഗുഡ് ഓർ നോട്ട്. A child who is eating well and playing well, even if he has fever, is overall fine. Is overall fine. അപ്പോൾ അത് രണ്ടുപേര് എന്താ പറയുക സറോഗേറ്റ് മാർക്കേഴ്സാ പറയാറ് മെഡിക്കൽ ടേംസിൽ. പക്ഷെ അത് ടെക്നിക്കലായിട്ട് മാറ്റർ അല്ല, പക്ഷെ നമുക്ക് നോക്കിയിട്ട് ഒരു ഐഡിയ കിട്ടും. പിന്നെ അതർ സൈൻസ് ഓഫ് കോഴ്സ് ദർ ഫീവർ ഉണ്ടെങ്കിൽ ദർ ഈസ് എ സൈൻ ദർ ഈസ് എ ഇൻഫെക്ഷൻ. പിന്നെ ആണെങ്കിൽ ചെസ്റ്റിൽ സൗണ്ട്സ് ഉണ്ടാവും, വീസിങ് ഉണ്ടാവും. അതൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് അത് ഡോക്ടറായിട്ട് അസസ് ചെയ്യാൻ പറ്റുള്ളൂ. സ്റ്റെത്തോസ്കോപ്പ് ചെയ്താൽ. പിന്നെ കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ എക്സ്റേൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ എക്സ്റേ. അപ്പോൾ അങ്ങനെ പല സയൻസ് ഉണ്ട്. പക്ഷേ ബേസിക്കലി യു ക്യാൻ ഗെറ്റ് എ ബ്രോഡ് ഐഡിയ ഇഫ് ദ ചൈൽഡ് ഈസ് ഈറ്റിംഗ് ആൻഡ് പ്ലേയിങ് he should be fine. Okay. All right, Diana? Yes, doctor. Thank you so much. Okay. Thank you, Diana. Okay. Sure. Thank you. All right, doctor. Thank you so much. This has been an extremely informative session. I'm sure നമുക്ക് ഇനി ഒരുപാട് കോളേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. പക്ഷെ നമുക്ക് സമയത്തിന്റെ ലിമിറ്റേഷൻസ് കാരണം we are unable to go the whole mile. But doctor, just to wind up before we let you go, ഒരു final question. നമുക്ക് ഇതിന് treatment ഉണ്ടെന്നുള്ള കാര്യം is certain, അല്ലേ doctor, for sleep apnea and also yeah, definitely. The majority, I can even say up to 90-95% of sleep apnea cases can be treated by one way or the other. Okay. And the full range of treatment ആണ് starting from no treatment, just lifestyle modification, weight loss. പിന്നെ ആണെങ്കിൽ there are certain limited surgeries. നമുക്ക് ഉള്ളിലത്തെ എന്ത് തരാറാണ് അത് ക്ലിയർ ആയിട്ട് കിട്ടാൻ സർജറീസ് ആണ്. ഈവൻ ഓൺ ഡേ കെയർ ബേസിസ് ഇറ്റ് ക്യാൻ ബി ഡൺ. വലിയ അഡ്മിഷൻ മൈനർ അല്ല, പക്ഷെ ഡേ കെയർ ബേസിസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതിനേക്കാൾ കൂടുതലാണെങ്കിൽ ഈ ജോയിന്റെ ഷേപ്പ് മാറാൻ, പിന്നെ അല്ലെങ്കിൽ നെർവ് സ്റ്റിമുലേഷൻ, അങ്ങനെ പല ഉണ്ട്. സർജറി വേണ്ട അല്ലെങ്കിൽ പേഷ്യന്റ് സർജറിക്ക് ഫിറ്റ് ഇല്ലെങ്കിൽ അതിന്റെ ഡിവൈസസ് ഉണ്ട്. CPAP പറഞ്ഞിട്ടൊരു ഡിവൈസ് ഉണ്ട്. അത് പേഷ്യന്റ് പുട്സ് ഇറ്റ് ആൻഡ് ഗോസ് ടു സ്ലീപ്പ്. അപ്പോൾ ഒരു പോസിറ്റീവ് എയർവേ പ്രഷർ ഉണ്ടാകുമ്പോൾ ഈ എയർവേ ഓപ്പൺ ആയിട്ട് ഇരിക്കും. അപ്പോൾ ഓക്സിജനും ക്ലിയർ ആയിട്ട് പേഷ്യന്റിന് കിട്ടും, പ്ലസ് ഒബ്സ്ട്രക്ഷൻ പോവും. അങ്ങനെ നോൺ ഓപ്പറേറ്റീവ് ട്രീറ്റ്മെന്റും ഉണ്ട്. അങ്ങനെ പല ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. ലോട്ട് ഓഫ് ഓപ്ഷൻസ് ആർ there, but it depends on case to case. And on the same patient also you might have to try one treatment first, then go on to other. You might need a combination of treatment. But most important is lifestyle modification. What has caused this problem? What has caused your weight gain? What has caused your problem? That has to be addressed. No doctor in the world can help you. Right. You have to help yourself. Absolutely. So if you want to meet Dr. Ajay George, നിങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. Just send a message to our WhatsApp number. ഡോക്ടറുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആൻഡ് കൺസൾട്ടേഷൻ ടൈമിംഗ്സ് ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. All right, doctor. Thank you so much. It's been an absolute pleasure talking to you. Thank you. So that brings us to an end of Care and Cure segment. അതോടെ വിമൻസ് അറിയും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പക്ഷെ നാളെ 1 മണിക്ക് ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടാവും. So stay tuned until then and keep smiling.